ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു രുചിയൂറും ചിക്കൻ പപ്പാസ് തയ്യാറാക്കിയാലോ? അപ്പം നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഞാൻ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ഇവിടെ ചിക്കൻ എടുത്തിരിക്കുന്നത് 750 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ ഗരം മസാലയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗരം മസാല ഒരു അര ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തിരുന്നത്. ഞാനിതിലേക്ക് ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ചിക്കൻ എടുത്തിരിക്കുന്നത് 750 ഗ്രാം ആയിരുന്നു. ഇനി നമുക്കൊരു പാത്രം എടുപ്പ് സത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് എന്താണ് നമ്മുടെ വലിയ ജീരകം ഫെനൽ സീഡ് 1 ടീസ്പൂൺ, പിന്നെ കാട്ട്മൺ 2-3 എണ്ണം, സിനാമൺ 2-3 ചെറിയ കഷ്ണം, പിന്നെ ക്ലൗസ് 3-4 എണ്ണം, പിന്നെ ബേലീസ്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന സവോള 2 വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 3 പച്ചമുളകും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മപ്പാസ് കറിയാണിത്. ഒത്തിരി അങ്ങ് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമ്മൾ വഴറ്റിയെടുക്കണ്ട. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, പിന്നെ ടർമറി പൊടി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി 2 ടീസ്പൂൺ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഗരം മസാല 1 ടീസ്പൂൺ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന തക്കാളി 1 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിന് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടി കൊടുക്കുന്നത്. ഞാനിവിടെ ചിക്കൻ എടുത്തിരിക്കുന്നത് 750 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവാണ് ഞാനീ പറയുന്നത്.
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം നമ്മൾ തേങ്ങാപ്പാലാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു 2 കപ്പ്. എന്നിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം നമ്മുടെ ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടാൻ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം, അല്ല അടിയിൽ പിടിക്കും, അതുകൊണ്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം വീണ്ടും. നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കിയിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചതാണ് ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാനിത് ഒത്തിരി തീ കൂട്ടി വയ്ക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം, ഒരു 1/2 കപ്പ്. ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യം ഇല്ല, ചെറിയൊന്ന് തിളച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് ചൂടായി കഴിഞ്ഞതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു ഒരു ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളിയാണ് ഒന്നും കൂടെ നല്ലത്. ഇനി ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പപ്പാസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പപ്പാസ് കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. താങ്ക് യു.